ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഈ പായസം ഉണ്ടാക്കാനായിട്ട് പ്രഷർ കുക്കറിലേക്ക് നല്ലപോലെ കഴുകി ഒരു 15 മിനിറ്റ് കുതിർത്ത് വെച്ച ഗോതമ്പ് നുറുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 2 കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് ഒരു 6 വിസിൽ കേൾക്കുന്നിടം വരെ വേവിക്കാം. 3 വിസിലായതിനു ശേഷം ഒന്ന് തുറന്ന് നോക്കി വെന്തില്ലെങ്കിൽ ഒരു 2 തൊട്ട് 3 വിസിലും കൂടെ കേൾപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. നമുക്ക് കുക്കറിൻ്റെ ആവിയൊക്കെ പോകുന്നിടം വരെ വെയിറ്റ് ചെയ്യും. കുക്കറിൻ്റെ ആവി പോയി കഴിയുമ്പോൾ കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ വേവിച്ച നുറുക്ക് ഗോതമ്പിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് എന്തോരം മധുരം വേണോ എന്നതനുസരിച്ച് നമുക്ക് ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2ാം തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ പിരിയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമ്മുടെ 2ാം പാലും ഇവിടെ ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന 1ാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. 1ാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചൂടോടെ തന്നെ നമുക്ക് ഈ പായസം വിളമ്പാവുന്നതാണ്.